ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എല്ലാം സമൃദ്ധമായി നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ആരാധനാ വത്സരത്തിലെ ഉയിർപ്പുകാലം കഴിഞ്ഞ് നമ്മൾ ശ്ലീഹാകാലത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശ്ലീഹാകാലത്തിൻ്റെ കേന്ദ്രമായ തിരുനാൾ പന്തക്കുസ്ത തിരുനാളാണ്. പരിശുദ്ധാത്മാവ് സഭയിലേക്ക് ആവസിക്കുകയും സഭ അതുവഴി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ ഓർമ്മയാചരിക്കുന്ന പുണ്യദിനം. ഈ സുദിനത്തിൻ്റെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും നന്മകളും ഏറെ സ്നേഹത്തോടുകൂടി പ്രാർത്ഥനാപൂർവം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നേരുകയാണ്. പരിശുദ്ധാത്മാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആദിമസഭയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ശിഷ്യസമൂഹം ഒരുമിച്ച് ചേർന്നിരുന്നപ്പോൾ അപ്പസ്തോലന്മാരുടെ മേലും പരിശുദ്ധ അമ്മയുടെ മേലും പരിശുദ്ധാത്മാവ് തീനാവുകളുടെ രൂപത്തിൽ ആവസിച്ചതിൻ്റെ ഓർമ്മയാണല്ലോ പന്തക്കുസ്ത തിരുനാൾ. അതിലൂടെ സഭ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയായിരുന്നു. ഉയർപ്പിന് ശേഷം സ്വർഗാരോഹണം ചെയ്ത കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്ത ദൗത്യം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുവാൻ അവരെ പറഞ്ഞയക്കുന്ന അയക്കപ്പെടുന്ന കാലമാണ് ശ്ലീഹാകാലം. ശ്ലീഹ എന്ന വാക്കിൻ്റെ അർത്ഥം അയക്കപ്പെടുക എന്നുള്ളതാണല്ലോ. ഇതുമുതൽ ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് സഭയുടെ ദൗത്യം നിർവഹിക്കുവാൻ വിവിധ സ്ഥലങ്ങളിലേക്ക് അയക്കപ്പെടുകയാണ്. നമ്മളെല്ലാവരെയും സ്വാധീനിക്കേണ്ട ബാധിക്കുന്ന ഒരു കാര്യമാണിത്. സുവിശേഷ പ്രഘോഷണത്തിന് അയക്കപ്പെടുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും എന്ന ബോധ്യം നമുക്കുണ്ടാവണം. നമുക്കറിയാം, സഭ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുടെ കൂട്ടായ്മയാണ്, വിശ്വാസികളുടെ കൂട്ടായ്മയാണ്. വിശ്വാസികളെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരാവണം. അതിൻ്റെ അർത്ഥം ദുരാത്മാവിനാൽ നയിക്കപ്പെടാൻ പാടില്ല എന്നാണ്. ദുരാത്മാവിനാൽ നയിക്കപ്പെടുന്നവർക്ക് ഒരിക്കലും നല്ല വഴികളിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുകയില്ല. അവരെപ്പോഴും തെറ്റായ വഴികളിലൂടെയായിരിക്കും സഞ്ചരിക്കുക. നേരായ പാത കാട്ടിത്തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളും ദാനങ്ങളും നമ്മൾ സ്വീകരിച്ച് ജീവിക്കേണ്ടവരാണ് എന്ന് സഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ആരാധനാ വത്സരകാലത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് കർത്താവ് പഠിപ്പിക്കുമ്പോൾ അത് ഹൃദയപൂർവ്വം നമ്മൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രായോഗികമാക്കുവാൻ പരിശ്രമിക്കേണ്ടതുണ്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സഭ കൂട്ടായ്മയാണ് എന്ന് ഞാൻ പറഞ്ഞു. വിശ്വാസികളുടെ കൂട്ടായ്മ, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരുടെ കൂട്ടായ്മ. ഈ കൂട്ടായ്മ ശക്തി പ്രാപിക്കുന്നത് കുടുംബങ്ങളിൽ നിന്നുമാണ്. സഭയുടെ ഒരു ചെറുപതിപ്പാണല്ലോ കുടുംബം. കുടുംബങ്ങളിൽ നമ്മൾ ഏറ്റവും അധികം പരിശീലിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ വരദാനമായ സ്നേഹമാണ്. കുടുംബം സ്നേഹത്തിൻ്റെ പരിശീലന കളരിയാണ് എന്ന് പറയുന്നുണ്ടല്ലോ. കുടുംബങ്ങളിൽ സ്നേഹം പരിശീലിക്കുമ്പോൾ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ മറ്റ് ഫലങ്ങളൊക്കെ വന്ന് നിറയും. ക്ഷമിക്കുവാനുള്ള കഴിവ്, പരസ്പരം അംഗീകരിക്കുവാനുള്ള കഴിവ്, പരസ്പരം ആദരിക്കുവാനുള്ള കഴിവ്, പരസ്പരം സഹായിക്കുവാനുള്ള കഴിവ്, ശുശ്രൂഷിക്കുവാനുള്ള കഴിവ്, ഇതെല്ലാം വന്നു ചേരുന്നത് സ്നേഹം എന്ന ആ ഒരു വികാരത്താൽ, പുണ്യത്താൽ നമ്മൾ നിറയപ്പെടുമ്പോഴാണ്. അത് പരിശുദ്ധാത്മാവ് നൽകുന്ന വലിയ ഗിഫ്റ്റാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ സ്നേഹത്തിൽ നിറയുവാൻ, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയായി കുടുംബങ്ങൾ വളരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, അതിനുവേണ്ടി പരിശീലിക്കാം. അപ്പോഴാണ് കുടുംബങ്ങളുടെ കൂട്ടായ്മയായ സഭ കൂടുതൽ ദൃഢതയുള്ളതായി മാറുന്നത്, ശക്തിയുള്ളതായി മാറുന്നത്. അപ്പോഴാണ് സഭ മുഴുവനും സ്നേഹത്തിൻ്റെ വലിയ ഒരു ശക്തിയായി മാറുന്നത്. അപ്പോൾ ലോകമെങ്ങും വ്യാപിക്കുന്ന സഭ സ്നേഹത്തിൻ്റെ സഭയായി മാറുകയാണ്. അത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മൾ ഓരോരുത്തരുടെയും വ്യക്തിജീവിതത്തിൽ നിറയപ്പെടുവാനായിട്ട് ആഗ്രഹിക്കേണ്ട കാലഘട്ടമാണ്, പ്രത്യേകിച്ചും ഈ ശ്ലീഹാകാലം. ഇനി രണ്ടാമതായിട്ട് ഈ വചനഭാഗത്ത് പറയുന്നത് കർത്താവ് തൻ്റെ വേർപാടിനെക്കുറിച്ച് പറയുന്നു.
വേർപാട് എന്തിനു വേണ്ടിയാണെന്നും പറയുന്നുണ്ട്. ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. പോയി കഴിയുമ്പോൾ സത്യാത്മാവ് വന്ന് നിങ്ങളെ പഠിപ്പിക്കും. ഈശോ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഈ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ പ്രായോഗികമാക്കുവാൻ നമുക്ക് പലപ്പോഴും കഴിയുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഈശോ പറയുന്നത് വിശ്വാസക്കുറവാണ്. ഒന്നാമതായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത് 3 കാര്യങ്ങളാണ് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഒന്ന്, പാപത്തെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. പാപബോധം മനുഷ്യന് നഷ്ടമാകുന്നത് വിശ്വാസക്കുറവ് കൊണ്ടാണെന്ന് കർത്താവ് എടുത്ത് പറയുന്നു. അതെ, വിശ്വാസം നമ്മളിൽ കുറയുമ്പോഴാണ് നമ്മൾ പാപത്തിൽ വീണു പോകുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ തളർച്ച ഉണ്ടാകാതിരിക്കുവാൻ, പരിശുദ്ധാത്മാവിലുള്ള ഉണർവുണ്ടാകുവാൻ നമ്മൾ ആഗ്രഹിക്കുകയും അതുവഴി പാപത്തെയും പാപസാഹചര്യവും വിട്ടുപേക്ഷിച്ച് വിശുദ്ധിയുടെയും നന്മയുടെയും ജീവിതം നയിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അത് സത്യാത്മാവിൻ്റെ ആവാസത്തിൻ്റെ അടയാളമാണ്. രണ്ടാമതായിട്ട്, നീതിയെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും. ഈശോ പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നത് കൊണ്ടും ഇനി അവൻ ശാരീരികമായി കടന്നു വരികയില്ലാത്തതുകൊണ്ടും നീതിയെക്കുറിച്ച് നിങ്ങൾക്കെപ്പോഴും ബോധമുണ്ടാവണം. അത് പരിശുദ്ധാത്മാവ് വരുമ്പോൾ നിങ്ങൾക്ക് ആ നീതിബോധം തരും. എല്ലാ കാര്യങ്ങളും നീതിയോടെ പ്രവർത്തിക്കുവാൻ സത്യാത്മാവ് നിങ്ങളെ പഠിപ്പിക്കുമെന്ന് പറയുന്നു. മൂന്നാമതായിട്ട് പറയുകയാണ്, ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ പഠിപ്പിക്കും. ഈ ലോകത്തിൻ്റെ അധികാരി വിധിക്കപ്പെട്ടിരിക്കുന്നതിനാൽ ന്യായവിധിയെക്കുറിച്ച് അവൻ നിങ്ങളെ പഠിപ്പിക്കും. അവിടെ യോഹന്നാൻ്റെ ഈ ഒരു വ്യാഖ്യാനം മലയാളത്തിൽ എഴുതിയിരിക്കുന്നത് ഈ ലോകത്തിൻ്റെ അധികാരി എന്നാണ്. പക്ഷേ അതിനേക്കാൾ കുറച്ചുകൂടി അഭികാമ്യമായ ഒരു പ്രയോഗം സർവ്വപ്രപഞ്ചത്തിൻ്റെയും അധികാരി എന്ന് വിശേഷിപ്പിക്കുന്നതാണ്. ദൈവം സർവ്വപ്രപഞ്ചത്തിൻ്റെയും അധികാരിയാണ്. സർവ്വപ്രപഞ്ചത്തെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവത്തെ തെറ്റായ വഴികളിലൂടെ സഞ്ചരിക്കുന്ന യഹൂദ ജനത തെറ്റായ ന്യായവിധി നടത്തി വിധിച്ചു, കുരിശിൽ തറച്ചു. ഇതൊരു തെറ്റായ ന്യായവിധിയാണ്. ശരിയായ ന്യായവിധി ഉണ്ടാകണം ഭൂമിയിൽ. അത് സത്യാത്മാവ് വരുമ്പോഴാണ് നമ്മളെ പഠിപ്പിക്കുക. അതുകൊണ്ട് ജീവിതത്തിലെടുക്കുന്ന വിധികളൊക്കെ എപ്പോഴും ന്യായമുള്ളതായിരിക്കണം. തെറ്റായ വിധികളൊന്നും എടുക്കാൻ പാടില്ല. അവിടെയാണ് മനുഷ്യൻ്റെ അധപതനവും അന്ധകാരവും നിഴലിക്കുന്നത്. അപ്രകാരം തെറ്റായ ന്യായവിധികൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയണമെന്ന് കർത്താവ് നമ്മളെ അനുസ്മരിപ്പിക്കുകയാണ്, പഠിപ്പിക്കുകയാണ്. അപ്രകാരം പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചുമുള്ള ബോധ്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല കുടുംബങ്ങൾ വാർത്തെടുക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. നല്ല കുടുംബങ്ങൾ വാർത്തെടുക്കപ്പെടുമ്പോഴാണ് അവിടെ നിന്നുമൊക്കെ നല്ല ഫലങ്ങൾ പുറപ്പെടുവിച്ച് സഭ കൂടുതൽ നന്മയുടെ വിളനിലമായി പ്രശോഭിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യമായി മാറുന്നത്. അതാണ് സഭയുടെ ഏറ്റവും അന്തസത്ത എന്ന് പറയുന്നത്. കർത്താവ് സഭയെ സ്ഥാപിക്കുമ്പോൾ പ്രകാശമാകുന്ന തന്നെ ലോകം മുഴുവനും അറിയണം, താനാകുന്ന വെളിച്ചത്തിൽ ലോകം മുഴുവനും പ്രകാശിതമാകണം എന്നുള്ള വലിയ ആഗ്രഹമാണ് കർത്താവിനുള്ളത്. അത് നമ്മൾ ഓരോരുത്തരിലൂടെയുമാണ് ആ പ്രകാശം ഈ പ്രപഞ്ചത്തിൽ പ്രസരിക്കുന്നത്, അല്ലെങ്കിൽ പ്രകാശിതമാകുന്നത്. അപ്രകാരം നമ്മൾ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി മാറിക്കൊണ്ട് ദുരാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി തീരാതിരിക്കുവാൻ ശക്തമായി നമുക്ക് ഈ വേളയിൽ പ്രാർത്ഥിക്കാം. നമുക്കറിയാം, ഈ ആധുനിക ലോകത്തിൽ ഒരുപാട് തിന്മയുടെ സ്വാധീനങ്ങൾ മനുഷ്യനെ വേട്ടയാടുന്ന കാലമാണ്. അപ്പോൾ പരിശുദ്ധാത്മാവിലുള്ള ജീവിതത്തിലൂടെ മാത്രമേ നമുക്ക് ആ തിന്മകളെ അതിജീവിച്ച് ദുരാത്മാവിൻ്റെ പ്രവർത്തനത്തിൽ നിന്നും വിട്ടകന്ന് നന്മയുടെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. അത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലുള്ള ജീവിതമാണ്. അപ്രകാരം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന നല്ല വ്യക്തികളുടെ കൂട്ടായ്മയായി മാറുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. ഏതെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നാലും വിശ്വാസത്തിൽ തെല്ലും കുറവ് വരാതെ കർത്താവിൽ മാത്രം വിശ്വാസം സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു ജീവിത നൗകയാകട്ടെ നമ്മുടെ ഓരോരുത്തരെയും കുടുംബങ്ങൾ. അപ്രകാരം നല്ല വ്യക്തികളായി മാറി നല്ല കുടുംബങ്ങളായി ജീവിച്ച് സഭയെ നമുക്ക് കൂടുതൽ തിളങ്ങുന്ന ഒരു ദീപമായി മാറുവാൻ, ലോകം മുഴുവനും പ്രകാശിതമാക്കുന്ന ഒരു ദീപമായി മാറ്റുവാൻ നമുക്ക് നമ്മളാലാകുന്ന രീതിയിൽ പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി
അനുഗ്രഹിക്കട്ടെ.